ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നും ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് ബ്യൂട്ടി കെയർ പ്രോഡക്ട്സ്. ഫ്ലിപ്കാർട്ടിൽ എല്ലാ തരം ബ്യൂട്ടി പ്രോഡക്ട്സിനും ഇപ്പോൾ 50% മുതൽ 75% വരെ വിലക്കുറവുണ്ട്. ഞാൻ ആദ്യമായി ആണ് ഈ ഒരു അൺബോക്സിങ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാൻ. ക്യാമറയും ഈ ഒരു പണി ചെയ്യുന്നതും ഹാൻഡിൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിയ പ്രോഡക്റ്റ് വൗവിൻ്റെ ഒരു വിറ്റമിൻ സി സിറമാണ്. ഇതൊരു ഫേസ് ടാനിങ്ങിനൊക്കെ അത്യാവശ്യം നല്ലതാണ്. ഞാൻ ഓൾറെഡി ഇത് യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ 4.5 റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ സൺ ടാൻ, മുഖത്തെ പാടുകൾ ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും. എനിക്ക് ഈ ചെറിയൊരു പ്രോഡക്റ്റാണ്. നമുക്കറിയാം ഈ സിറം എല്ലാം ഈ ഒരു ചെറിയൊരു ബോട്ടിലാണ് നമുക്ക് കിട്ടുക. ഇത് ചില്ലിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് വന്ന പ്രോഡക്റ്റ് ലിപ് കെയർ പ്രോഡക്റ്റാണ്. ഇത് ഫേസ് സ്കാനയുടെ ലിപ് ബാം ആണ്. ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ. ഈ ഒരു കോംബോ ഓഫറിലാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതാ 2 പ്രോഡക്റ്റ് ഉണ്ട്. പിങ്ക് കളർ വാവ്, ഓറഞ്ച് കളർ വാവ്. ഈ പിങ്ക് കളറിന് ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു സ്മെല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്ര ഉണ്ടായില്ല. പക്ഷേ ഓറഞ്ചിന് നല്ലൊരു ഓറഞ്ചിൻ്റെയും മിൻറ്റിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കളർ എന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ കളർ ഓറഞ്ച് അല്ല, ട്രാൻസ്പെറൻ്റ് ആണ്. പിങ്കിന് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഇതായിരുന്നു അതിൻ്റെ കളർ ഷെയ്ഡ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിയത് വൗവിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റാണ്, അലോവേര ജെൽ. ഞാൻ ആദ്യമായാണ് വൗവിൻ്റെ അലോവേര ജെൽ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇതിന് വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ബോട്ടിലിന് അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നമുക്കിത് സ്കിന്നിനും ഹെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. ഇതും ഒരു കോംബോ ഓഫറായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. നമ്മുടെ റോസ് വാട്ടർ ആയിരുന്നു കേട്ടോ. അതായത് 2 റോസ് വാട്ടർ നമുക്ക് കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു സംഭവം ഫ്രീയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ് വാട്ടർ. എനിക്കിതിൻ്റെ സ്മെല്ലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഞാൻ വാങ്ങുന്നത് ഗുലാബ് എന്നോ അങ്ങനെ പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ വാങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനേക്കാളും താല്പര്യം ഇതിൻ്റെ ഒപ്പം കിട്ടിയ ഒരു ഫ്രീ ആയിട്ടുണ്ടായിരുന്നു, അത് കാണാമായിരുന്നു. അപ്പോൾ ബോക്സ് പൊട്ടിച്ചപ്പോൾ ആദ്യം അത് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇത് വന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും ഒരു ഐസ് റോളർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നത്. ഇതിൽ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ നല്ലൊരു പ്ലാസ്റ്റിക്കാണ്, നമ്മുടെ സിലിക്കൺ പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതിനകത്ത് എങ്ങനെ ഐസ് വെക്കണം എന്നുള്ള വീഡിയോ ഞാൻ ഇതിന് ശേഷം ചെയ്തതായിരിക്കും. അപ്പോൾ ഞാൻ ടോട്ടൽ വാങ്ങിയ പ്രോഡക്ട്സ് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഒരു 2 റോസ് വാട്ടർ, അലോവേര ജെൽ, പിന്നെ ഐസ് റോളർ, ലിപ് ബാം, പിന്നെ നമ്മുടെ ഒരു ഫേസ് സിറമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്